എല്ലാവർക്കും മൃദുസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചലഞ്ച് വീഡിയോ ആണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ എന്നോട് കുറേ ആയിട്ട് റിക്വസ്റ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ കമൻസിലായിക്കോട്ടെ, ലൈവിൽ വന്നിട്ടായിക്കോട്ടെ, ആ കുട്ടി എന്നോട് കുറേ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്പൈസി കുക്കിംഗ് ആൻഡ് സ്നീസിങ് ചലഞ്ചാണ്. അത് നമ്മൾ നല്ല സ്പൈസി ആയിട്ടുള്ള വല്ല സംഭവങ്ങളും നമ്മൾ കുക്ക് ചെയ്യുന്നു, പിന്നെ നമ്മൾ തുമ്മുന്നു. അതാണ് ഈ ഒരു വീഡിയോയിൽ ഇത് കാണിക്കാൻ പോകുന്നത്. നമുക്കപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇപ്പോൾ സ്പൈസി കുക്കിംഗ് ആൻഡ് സ്നീസിങ് ചലഞ്ചാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ അങ്ങനെ സ്പൈസി ആയിട്ടുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ കുക്ക് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കായാലും മക്കൾക്കായാലും അങ്ങനെ എരിവുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ ഇഷ്ടമല്ല. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമ്മൾ എരിവുള്ള സംഭവങ്ങളൊക്കെ കഴിച്ചാൽ. മക്കൾക്കായാലും വലിയവർക്കായാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ വലിയ എരിവുള്ള സംഭവങ്ങൾ ഞങ്ങൾ വീട്ടിലുണ്ടാക്കാറില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രം നമുക്കിന്ന് എന്തെങ്കിലും ജസ്റ്റ് ഒരു എരിവുള്ള എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം. ഈ ഒരു ചലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്നൊരു കുക്ക് ചെയ്യാൻ പോകുന്നത്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആയാലും നമ്മൾ പെട്ടെന്ന് എന്തെങ്കിലും നമ്മുടെ വീട്ടിൽ കറി ഉണ്ടാക്കുമ്പോൾ വല്ല സവാള നുറുക്കിയിട്ട് മുളക് പൊടിയും ഒക്കെ ഇട്ട് നമ്മൾ വെക്കില്ലേ. അപ്പോൾ അതുപോലെ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ വേറെ ഒന്നും അങ്ങനെ എരിവുള്ളത് ഉണ്ടാക്കിയിട്ട് വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു സവാള എടുത്തിട്ട് നല്ല സ്പൈസി ആയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. നമുക്ക് നോക്കി നോക്കാം. ഇതൊരു പരീക്ഷണം മാത്രമാണ്, എത്രത്തോളം വർക്കാകുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ സവാള നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. തോലൊക്കെ നന്നായി തോല് കളഞ്ഞിട്ട് നമുക്കിതൊന്ന് കഴുകിയെടുക്കണേ. കഴുകിയെടുത്തിട്ട് നമുക്ക് ഉണ്ടാക്കാം. എന്തായാലും അത് കഴിക്കൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് അത്ര എരിവ് ഇഷ്ടമല്ല. എരിവ് ഇഷ്ടമാണ്, പക്ഷെ എരിവ് കഴിച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാനൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. കത്തി മൂർച്ചയില്ല. എൻ്റെ വീട്ടിലത്തെ കത്തി ഒട്ടും മൂർച്ചയില്ല ഗൈസ്. അപ്പം ഞാൻ ഇവിടെ നമ്മുടെ സവാള നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായതിനു ശേഷം നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ സവാള എണ്ണയിൽ കടന്നിട്ട് നന്നായിട്ട് കളർ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, നമ്മളിത് ഈ ഒരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു ഡിഷാണ്, അല്ലാതെ വലിയ തരത്തിലുള്ള ഡിഷൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടെടുത്തു. ഇനി നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. നമുക്കിനി വേണ്ടത്, ഇനി നമുക്ക് ആവശ്യമുള്ളത് മുളക് പൊടിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിലിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ഉപയോഗിക്കാറ്. അതായത് ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, ഇവിടെ ആർക്കും എരിവ് പറ്റില്ല, മക്കൾക്കായാലും അങ്ങനെ എരിവ് പറ്റില്ല. അപ്പോൾ കാശ്മീരി മുളകാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ചാലഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ മറ്റേ സാധാ മുളക് പൊടിയില്ല, നല്ല എരിവുള്ളത്, അപ്പോൾ അതെടുക്കാം. അത് കുറച്ച് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് നമുക്ക് ഇടാം കേട്ടോ. മതിയില്ലേ? ഞാൻ കുറേ ഇട്ടു എന്ന് എനിക്കൊരു ധാരണ. അപ്പോൾ കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. ഇത് തുമ്മൽ ചലഞ്ചാണ്, പക്ഷെ ഞാൻ ഇവിടുന്ന് ചുമക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ പൊടിയുടെ ആ ഒരു കുത്തൊക്കെ അടിച്ചിട്ട്. പിന്നെ ഇത് എന്ത് ഡിഷാന്ന് ചോദിക്കരുത്, ഞാൻ ഇതിന് പേരൊന്നും ഇട്ടിട്ടില്ല, നിങ്ങൾ പേരിട്ടോളൂ. അപ്പോൾ നമുക്കിതിൽ ചിക്കൻ മസാല കുറച്ചിടാം. ഓക്കെ, സെറ്റ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളൊരു കാര്യം മറന്നു കേട്ടോ, എന്ത് ഡിഷായാലും നമ്മളതിൽ ഉപ്പിടണമല്ലോ, ഉപ്പിടാൻ മറന്നുപോയി. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കൊന്നുമില്ല, പക്ഷെ നമ്മൾ ഉപ്പിടണമല്ലോ, അപ്പം നമുക്ക് ഉപ്പിടാം. ഉപ്പിട്ടിട്ടുണ്ട്.
കുറച്ച് വെള്ളം കൂടി നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഡിഷ് കേട്ടോ. ഇതിന്റെ പേരൊന്നും നിന്നോട് ചോദിക്കരുത് കേട്ടോ. എന്തോ ഒരു കറി, സവാള ഇട്ടിട്ട് എന്തോ ഒരു കറി, അത്ര മതി. നമ്മുടെ കറി എപ്പോൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇതേ ഇരിക്കണം നമ്മുടെ കറി. വെറുതെ നമ്മൾ സവാള എടുത്തിട്ട് ജസ്റ്റ് സവാളയും പിന്നെ നമ്മുടെ അതിൽ കുറച്ച് മസാലകളും ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഇതുപോലെ ഒരു വെള്ളം പോലെ ചെറുതായിട്ടൊരു കറി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ഇതെല്ലാം തുമ്മിയിട്ടില്ല. അപ്പം ഞാൻ വിചാരിക്കണത് ഇനി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ പിടിച്ചു കേട്ടോ. മസാലകളുടെതൊക്കെ ഇതായപ്പോൾ ചുമ പിടിച്ചു. ഞാൻ വിചാരിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറിയുടെ നമ്മൾ മൂക്കിലേക്ക് ഇങ്ങനെ ഇതാക്കുമ്പോൾ തുമ്മോ നോക്കാം. ചിലപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ ചിലപ്പോൾ തുമ്മയിരിക്കാം. അപ്പോൾ നോക്കി നോക്കട്ടെ. ഓക്കെ, അങ്ങനെ നമ്മുടെ കുക്കിംഗ് ഒക്കെ ഇവിടെ കഴിഞ്ഞു. ഞാൻ വലിയ രീതിയിലൊന്നും തുമ്മിയിട്ടില്ല കേട്ടോ. നമ്മൾ മറ്റേ സ്നീസിങ് ചാലഞ്ച് ചെയ്യണ പോലെ, അതായത് എന്തെങ്കിലുമൊക്കെ മൂക്കിലിട്ടിട്ട് തുമ്മണ പോലെ വലിയ രീതിയിലൊന്നും എനിക്കിതിൽ തുമ്മൽ വന്നിട്ടില്ല. 1, 3, 4 വട്ടം തുമ്മൽ മാത്രമേ ഞാൻ തുമ്മിയിട്ടുള്ളൂ. എന്തായാലും കുഴപ്പമില്ല. ഒന്ന് ചെയ്ത് നോക്കിയതാണ്. ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് എത്രത്തോളം വർക്കാവും ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. തുമ്മണേക്കാൾ കൂടുതൽ എനിക്ക് ചുമയായിട്ട് വന്നാ നമ്മൾ ആ മസാലപ്പൊടികളൊക്കെ ഇട്ടപ്പോൾ പെട്ടെന്ന് എനിക്ക് ആകെ തൊണ്ടൊക്കെ ഇതായിട്ട് ആകെ ചുമയാണ് എനിക്ക് വന്നത്. അപ്പോൾ ചുമയ്ക്കണ ചലഞ്ചും തുമ്മണ ചലഞ്ചും രണ്ടും കൂടിയിട്ട് ഒപ്പമായിക്കോട്ടെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ വീഡിയോ. ഒരു റിക്വസ്റ്റ് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്ത് നോക്കിയതാണ്. നമ്മൾ ചെയ്ത് നോക്കണമല്ലോ എങ്ങനെയുണ്ട് എന്നുള്ളത്. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല. എനിക്ക് വലിയ തുമ്മലൊന്നും വന്നിട്ടില്ല ഈ പറഞ്ഞ പോലെ. അപ്പോൾ നമ്മുടെ വീഡിയോ എത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.